വന്യമൃഗശല്യം രൂക്ഷമായി കുമളി പഞ്ചായത്തിലെ സ്പ്രിംഗ് വാലി മേഖല. സ്പ്രിംഗ് വാലിയിൽ കാട്ടാനിറങ്ങി ഏക്കർ കണക്കിന് കൃഷികളാണ് നശിപ്പിച്ചത്. വീടുകൾക്ക് സമീപം ആനയിറങ്ങിയതോടെ നാട്ടുകാർ ഭീതിയിലാണ്. വനംവകുപ്പിന്റെ അനാസ്ഥയെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പെരിയാർ കടുവ സങ്കേതത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് കുമളി സ്പ്രിംഗ് വാലി. നിരവധി കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. വന്യമൃഗശല്യത്താൽ പൊറുതിമുട്ടുകയാണ് ഇവിടുത്തെ ആളുകൾ. കരടി, കാട്ടുപോത്ത് എന്നിവയ്ക്ക് പുറമെ അർദ്ധരാത്രിയിൽ എത്തുന്ന കാട്ടാന ഏക്കർ കണക്കിന് കൃഷി നശിപ്പിക്കുകയാണ്. ഏലം, കൊടി എന്നിവയ്ക്ക് പുറമെ നിരവധി വാഴക്കൃഷിയും ആന നശിപ്പിച്ചു. വനാതിർത്തിയോട് ചേർന്നുള്ള മേഖലയിൽ ട്രഞ്ച്, ഫെൻസിംഗ് എന്നിവ നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതിനായി വനം വകുപ്പ് ഫണ്ട് അനുവദിച്ചുവെങ്കിലും നടപടികൾ എങ്ങും എത്തിയില്ല. നേരത്തെ വണ്ട വരെ ഇറങ്ങി വന്നിരുന്നതാണ്. അതിപ്പോൾ ആദ്യമായിട്ടാണ്, ഇപ്പോൾ ജനവാസ മേലോട്ട് വീടിന് തൊട്ടടുത്ത് വരെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 10 മീറ്റർ 15 മീറ്റർ തൊട്ടടുത്ത് വരെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കണ്ടീഷൻ പോയാൽ ഇപ്പോൾ ഇവിടെ കിടന്നുറങ്ങാൻ പോലും പറ്റുന്നൊരവസ്ഥയല്ല. ഫോറസ്റ്റുകാരുടെ ഭാഗത്തു നിന്ന് ഒരു നടപടി ഉണ്ടാവുന്നില്ല. നേരത്തെ ഇവിടെ ഇറങ്ങി വന്ന പരാതിയെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ വാച്ചർമാരെയൊക്കെ ഇട്ടേക്കാമെന്ന് പറയുകയും അതിനെ കാവിലിടാമെന്നൊക്കെ പറയുകയും ചെയ്തു. അത് ഒരു നടപടി ഉണ്ടായിട്ടില്ല ഇവരെ. എല്ലാ മൃഗങ്ങളുണ്ട്, എല്ലാ മൃഗങ്ങളുണ്ട്. പോത്തുണ്ട്, പോത്തൊക്കെ റോഡുകൂടെ തന്നെ നടക്കുന്നുണ്ട്. ഇത്തരം മൃഗങ്ങളെല്ലാം നൽകി ഇവർ ഒരു ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരു 35 ലക്ഷം രൂപയുടെ ഒരു ഫണ്ട് ഉണ്ടെന്ന് പറയുന്നു. അത് പക്ഷേ ടെൻഡർ എടുത്ത് എടുക്കാൻ ആളില്ലാന്നൊക്കെയാണ് ഇവർ നമ്മളോടൊക്കെ പറയുന്നത്. ജനവാസ മേഖലയ്ക്ക് സമീപം ആന എത്തിയതോടെ നാട്ടുകാരും ഏറെ ആശങ്കയിലാണ്. ഭീതിയോടെയാണ് ഓരോ കുടുംബവും ഇവിടെ കഴിയുന്നത്. എന്താ സംഭവിച്ചത്? ഒരുപാട് കൃഷികളും ഏലവും സർവ്വതും ഒരുപാട് മുഴുവൻ കൃഷികളും കളയുക. നമുക്ക് പേടിച്ചിട്ട് കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. രാത്രി ഏത് സമയത്താണ് നമ്മൾ ഈ പെരയും പറ്റി നമ്മളെയും കൂടെ കൊണ്ടുപോകുന്നതെന്ന് അറിയത്തില്ല. അത്ര സാഹചര്യം എല്ലാ മൃഗങ്ങളും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കരടിയായിട്ടും ഇന്നലെയാണ് പകൽ മുഴുവൻ കരടിയായിരുന്നു. ഇന്നിപ്പം വൈകുന്നേരം രാത്രി ആയപ്പോഴത്തേന് ആനയായി. ഒരു തരത്തിലും നമുക്ക് ജീവിക്കാൻ മേലാത്ത സാഹചര്യമായി. ഇതിനെന്തേലും ഒരു പരിഹാരം ഉണ്ടാക്കി ഫോറസ്റ്റുകാർ തരണമെന്നാണ് നമ്മൾ പറയുന്നത്. അധികാരികൾ നടപടിയെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. അതേസമയം രാത്രികാലങ്ങളിൽ പ്രദേശത്ത് നിരീക്ഷണം ഏർപ്പെടുത്തുമെന്ന് വനം വകുപ്പ് അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, കുമളി. ഇത്തവണ ആഘോഷിക്കാം ഒരു മാസ് ഓണം. ഏവർക്കും ഹൈറേഞ്ച് ഹോം അപ്ലയൻസസിന്റെ ഓണാശംസകൾ.